2018 മോഡല് സ്വിഫ്റ്റ് ഡീസൽ 2 സിലിണ്ടർ മിസ്ഫെയർ ആണ്. ഇതിലിപ്പോൾ 1-4 എനിക്ക് മിസ്ഫെയർ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് കോമൺ ആയിട്ട് വരുന്ന ഇഷ്യൂ ആണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഓടിപ്പോയി നോസിലിളക്കി സർവീസ് ചെയ്യുക, അല്ലെങ്കിൽ ഹൈ പ്രഷർ പമ്പ് ഇളക്കി മാറ്റുക. അങ്ങനെ ഒന്നും ചെയ്യല്ലോ. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പൈസ ഡെഡ് മണിയാണ് അവിടെ. ഈ മോഡൽ വണ്ടിക്ക്, മറ്റുള്ള വണ്ടിയുടെ അല്ല, 2018-19 മോഡൽ വണ്ടി, ഡീസൽ വണ്ടി, ഈ വണ്ടിക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ്. എഞ്ചിൻ കൺട്രോൾ മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ ECM എന്നൊക്കെ പറയും. ഈ സാധനം കംപ്ലൈന്റ് വരുന്നത് കൊണ്ടാണ്, ഇഞ്ചക്ടർ സെക്ഷൻ കംപ്ലൈന്റ് ഫെയിലിയർ ആണിത്, മാനുഫാക്ചറിങ്. അതുകൊണ്ടാണ് ഈ ഒരു കംപ്ലൈന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളും ചെയ്യേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഏത് സിലിണ്ടറാണ് വർക്ക് ആകാത്തതെന്ന് നിങ്ങൾ കൺഫേം ചെയ്ത് പറയണം. 1-4 ആണോ അതെ 2-3 ആണോ, അത് പറഞ്ഞു കൊടുക്കുക ആ വ്യക്തിയുടെ അടുത്ത്, ഇത് ചെയ്തു തരുന്ന ആളുടെ അടുത്ത്. അടിപൊളിയായിട്ട് ആ പുള്ളി ഇത് ചെയ്തു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഒറിജിനൽ IC ഇട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് കംപ്ലൈന്റ് വരത്തില്ല. ചാത്തൻ IC ഉണ്ട്, അതിട്ട് ചെയ്തു കഴിഞ്ഞാൽ റിട്ടേൺ തിരിച്ചു വരും. ഞാനിത് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഒറിജിനൽ IC തന്നെ ഇട്ട് കൊടുക്കണം, ഞാൻ അതിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് റിട്ടേൺ വരത്തില്ല. ആ മാറുന്ന IC എന്തായാലും കംപ്ലൈന്റ് വരത്തില്ല, അത് ഗ്യാരണ്ടിയാണ്. മറ്റുള്ള IC പോവാം, അടുത്ത സെക്ഷൻ പോവാം, എന്നാൽ ഇത് വരത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഞാൻ വീഡിയോയിലോട്ട് പോവാം, കാണിച്ചു തരാം എത്രത്തോളം മിസ്സിങ് ഉണ്ടെന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഇരിക്കും, ഒരേ തുള്ളിക്കളിയാണ്. ഇത് കണ്ടോ, ഇത് കിടന്നിങ്ങനെ ഷിവറിങ് ആയിക്കൊണ്ടേയിരിക്കും. ഇതിലിപ്പം നമുക്ക് വർക്കാകാത്തത് 1-4 വർക്കാകാത്തത്, 2-3 വർക്കിംഗ് ആണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോസിൽ ഇളക്കി ക്ലീൻ ആക്കുകയോ പമ്പ് ഇളക്കി ചേഞ്ച് ചെയ്യുകയോ ഒന്നും ചെയ്യല്ലോ. ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്, ECM ബോർഡ്, എഞ്ചിൻ കൺട്രോൾ മോഡ്യൂൾ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഇഞ്ചക്ടർ സെക്ഷൻ കംപ്ലൈൻ്റ് ആണ്. കോമൺലി മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. എല്ലാ വണ്ടിക്കും ഇല്ല. 18 മോഡൽ ഡീസൽ വണ്ടിക്ക്, സ്വിഫ്റ്റിന് ഇത് കോമൺ ഇഷ്യൂ ആണ്. ഇതിൻ്റെ അടിയിൽ വന്ന് ആരും കമൻറ്റ് ചെയ്യേണ്ട ഇത് അതുകൊണ്ടല്ല എന്നുള്ളത്. ഈ വണ്ടിക്ക് ഇതുകൊണ്ട് തന്നെയാണ് ഡീസൽ വണ്ടി. ഞാൻ സ്വിഫ്റ്റിൻ്റെ ഡീസൽ ബോർഡ് സർവീസ് എടുത്തിട്ടുണ്ട്. ആ മിസ്ഫെയറിൻ്റെത് 1-4 വരുന്ന വർക്കാവാത്ത ഈ ഒരു സെക്ഷനിലാണ് ഇഞ്ചക്ടർ സെക്ഷൻ വരുന്നത്. ഇവിടെയൊക്കെയാണ് കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ ഇവിടെയും വരും. ഇതിപ്പോൾ ഞാൻ ക്ലിയർ എടുത്തിട്ടുണ്ട് 2 സാവും. നമുക്കതിന് വണ്ടി വെച്ച് നോക്കാം. എന്നിട്ട് വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ്. വണ്ടിയുടെ മിസ്ഫെയർ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം 4 സിലിണ്ടർ വർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് സക്സസ് ആണ്. ഇപ്പോൾ AC ഇട്ടിരിക്കുകയാണ്. ഫാൻ ഓൺ ആയിട്ടുണ്ട്. AC ഓണാണ്. അതാണ് ഈ മൂളൽ വരുന്നത്. ACയുടെ ഫാൻ ഓൺ ആവുന്നതാണ്. DC ഇവിടെ കണക്റ്റഡ് ആണ്. ഇനി എനിക്കിത് ഇളക്കിയിട്ടൊന്ന് ഗ്ലൂ ഒക്കെ ചെയ്യണം. എനിക്ക് ടെമ്പററി ഞാൻ ഫിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നന്നായിട്ട് പെർമനൻ്റ് ആയിട്ട് തന്നെ സീലൻ്റ് ഇതൊക്കെ ആയിട്ട് ഗ്ലൂ ആയിട്ട് എടുക്കണം. എന്നിട്ട് മാത്രമേ ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്.